ചരിത്രം പഠിക്കാത്തവർ ചരിത്രം പറയുകയും ചരിത്രത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുകയും ചെയ്യുന്ന വിഡ്ഢികളുടെ ലോകത്താണ് നാം ജീവിക്കുന്നതെന്ന് കുരുക്ഷേത്ര പ്രകാശൻ ട്രസ്റ്റ് MD കാബ സുരേന്ദ്രൻ. പെരുമ്പാവൂർ തെക്കേ വാഴക്കുളം ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭാരത് മാതാ പൂജയിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരുമ്പാവൂർ തെക്കേ വാഴക്കുളം ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഭാരത് മാതാ പൂജ സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ റിട്ടയർഡ് ക്യാപ്റ്റൻ K. സുന്ദരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചിന്തകനും വാഗ്മിയും ചരിത്രകാരനും എഴുത്തുകാരനും കുരുക്ഷേത്ര പ്രകാശൻ ട്രസ്റ്റിന്റെ MD-യുമായ കാബ സുരേന്ദ്രൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ന് കേരളത്തിൽ ഗുരുപൂജ ചെയ്യുന്നതും ഭാരത് മാതാ പൂജ ചെയ്യുന്നതും പൊറുക്കാനാവാത്ത തെറ്റായി കാണുന്ന സംസ്ഥാന സർക്കാരിന്റെയും ഇടതു ചിന്താഗതിക്കാരുടെയും കണ്ടെത്തൽ വളരെ ഗൗരവമായി കാണണമെന്ന് അദ്ദേഹം സമ്മേളനത്തിൽ പറഞ്ഞു. എന്ന സങ്കല്പം മാത്രമല്ല, അമ്മ എന്ന സങ്കല്പവും കൂടി പാടില്ല. മാതൃപൂജ പാടില്ല, ഗുരുപൂജ പാടില്ല, ഒരാളിനെയും കാലത്തൊട്ട് വണങ്ങാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ ചില തെറ്റുകൾ നമ്മൾ ചെയ്തു, ചിലരുടെയൊക്കെ കാല് തൊട്ട് തൊഴുതു. അത് ഇന്നത്തെ കേരളത്തിന്റെ നിയമമനുസരിച്ച് കടുത്ത കുറ്റകൃത്യമാണ്, പാപമാണ്. അങ്ങനെ അമ്മ എന്ന സങ്കല്പം, കുടുംബം എന്ന സങ്കല്പം, സാഹോദര്യം എന്ന സങ്കല്പം ഒന്നും പാടില്ലാത്ത അവസ്ഥയ്ക്കാണ് പുരോഗമനം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിനു വേണ്ടി ധീരമായ പോരാട്ടം നടത്തിയ നിരവധി പൂർവ്വ സൈനികരെ ചടങ്ങിൽ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. 1965-ലെയും 1971-ലെയും പാകിസ്ഥാനുമായുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്തവരും 1984-ലെ സുവർണ ക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ പങ്കെടുത്തവരും കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തവരും ആദരവ് ഏറ്റുവാങ്ങിയവരിൽ ഉൾപ്പെടുന്നു. മുതിർന്ന സൈനികരായ PO വിശ്വനാഥൻ, KS രാധാകൃഷ്ണൻ, CK ഉത്തമൻ, TNS പിള്ള, VN നന്ദകുമാർ, KM ഇബ്രാഹിം, KA മുഹമ്മദ്, TG ശിവശങ്കരക്കുറുപ്പ്, TB അനിൽകുമാർ, AR ഉണ്ണികൃഷ്ണൻ, KG സുജിത്, TS സുനീഷ്, പ്രതീഷ് C മോഹൻ, VN ഗോപാലകൃഷ്ണൻ, KP എൽദോ, SB ബിനിൽ തുടങ്ങിയവരെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി EG മനോജ് ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, പെരുമ്പാവൂർ. ഹാപ്പി ബർത്ത്ഡേ. താങ്ക്സ്. വെൽക്കം. അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. ദ സോൾട്ട് റെസ്റ്റോറന്റ്, തോപ്പുംപടി, കാക്കനാട് ആൻഡ് പനപ്പള്ളി നഗർ.